മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തുണ്ട് വിശേഷം മക്കളെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഈശോയെ ധ്യാനിച്ച് നിന്നേ. കാരുണ്യവാനായ പിതാവേ, ഇന്നിവിടെ ഈ മത പഠനത്തിനായി ഒത്തുകൂടിയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പിതാവേ, ഞങ്ങൾക്ക് പഠിക്കുന്നതെല്ലാം മനസ്സിലാക്കുവാനുള്ള ജ്ഞാനവും ബുദ്ധിയും നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരസ്പരം സ്തുതി പറഞ്ഞേ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെയാണ് പഠിച്ചതെന്ന്? ആ, എല്ലാവർക്കും ഓർമ്മയുണ്ട്. നിങ്ങൾ എല്ലാ വർക്കുകളൊക്കെ ചെയ്തായിരുന്നോ? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തിനാണ് നമ്മളിപ്പോൾ പഠിക്കുന്ന പാഠം ഏതാണ്? ആ, ഉത്തമ കുടുംബം. ഉത്തമ കുടുംബം അത് ഏത് കൂദാശയിൽ പെടുന്നതാണ്? വിവാഹം എന്ന കൂദാശയിൽ പെടുന്നത്. ഓക്കെ. അപ്പം ഏഡൻ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം അതിനകത്ത് പഠിച്ചായിരുന്നു. ഏഡൻ എന്ന് പറഞ്ഞ് എന്താണ് അതിനകത്ത് മെയിനായിട്ടൊരു പഠിച്ച ഒരു കാര്യം? നിങ്ങൾ എന്താണ് അതിനകത്ത് മെയിനായിട്ട് പഠിച്ചത്? എന്താണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞേ. ഓക്കെ, കേൾക്കട്ടെ, ഉറക്കെ പറയണം. ആ, യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം എന്തായിരുന്നു? കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കിയത്. ആ, അത് ആദ്യത്തെ അത്ഭുതം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളൊരു വചനഭാഗം അവിടെ പഠിച്ചായിരുന്നു. അത് ആർക്ക് പറയാം? ജെസിക്ക പറഞ്ഞേ, എന്താണ് ആ വചനഭാഗം? പറയൂ. ആ, ലൂക്കാ എഴുതിയ സുവിശേഷം 2:52 52-ാം വാക്യം. എന്തായിരുന്നു? ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നതാണ്. ഓക്കെ, വെരി ഗുഡ്. ഇനി എന്താണ്? പിന്നീട് നമ്മൾ വേറെയും കുറച്ച് കാര്യങ്ങൾ പഠിച്ചായിരുന്നു. ഈശോയുടെ കുടുംബം എങ്ങനെയായിരുന്നു? തിരുക്കുടുംബത്തിൽ ഈശോ എങ്ങനെയായിരുന്നു? ആ, ഈശോ മാതാപിതാക്കൾക്ക് വിധേയനായാണ് ജീവിച്ചത് അല്ലേ. അവരെ സ്നേഹിച്ചും അവരെ സഹായിച്ചുമൊക്കെയാണ് ജീവിച്ചത്. പിന്നീട് എന്താണ് നമ്മൾ വിവാഹം എന്ന കൂദാശ വിവാഹം ഒരു കൂദാശയായി ഉയർത്തിയത് ആരാണെന്നായിരുന്നു പഠിച്ചത്? ആ, ഈശോ. അപ്പോൾ ഈശോ വിവാഹം ഒരു കൂദാശയായി ഉയർത്തി. അപ്പോൾ ആ കൂദാശയ്ക്ക് 2 ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വായിച്ചു നോക്കിയായിരുന്നോ പാഠഭാഗം? ആ, സേറ പറഞ്ഞേ, എന്തായിരുന്നു ആ ലക്ഷ്യം ഒന്ന് പറഞ്ഞേ മോളെ, ഓർമ്മയുണ്ടോ? ആ, പറയൂ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം. ഓക്കെ, അടുത്തത്? ആ, ഭാര്യ ഭർത്താക്കന്മാർ ദൈവത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും, പിന്നെന്താണ്? മറന്നുപോയോ? ആ, അത് തന്നെ പറയൂ. ആ, അവരെ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്തുകയും ചെയ്യുന്നു. വെരി ഗുഡ്. അപ്പം 2 കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മ വന്നല്ലോ. പിന്നീട് നമ്മൾ പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് പഠിച്ചായിരുന്നു. വിവാഹം എന്ന കുദാശയുടെ ഘടകം എന്താണ്? പരസ്പര ഐക്യവും അവിഭാജ്യതയുമാണെന്നും പഠിച്ചു. അതായിരുന്നു നമ്മളുടെ ലാസ്റ്റ് ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതും വിവാഹത്തിൻ്റെ അവിഭാജ്യതയെക്കുറിച്ച് തന്നെയാണ്. എന്താണ് നമ്മൾ മക്കളെ ഈ വിവാഹം എന്ന കൂദാശയിൽ ദമ്പതികൾ അവരുടെ വാഗ്ദാനം നിറവേറ്റണം. അവരുടെ വാഗ്ദാനം നിറവേറ്റുക എന്ന് പറയുന്നത് എന്താണ്? വാഗ്ദാനം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നോ? എന്താണ് ഈ വാഗ്ദാനമെന്ന്? നിങ്ങൾ വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ ദമ്പതികൾ, അതായത് അവിടെ വന്നിരിക്കുന്ന ആ ചെറുക്കനും പെണ്ണും തമ്മിൽ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു വാഗ്ദാനം അവിടെ എടുക്കും. എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്നൊക്കെ വാഗ്ദാനം ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ, അത് തന്നെയാണ്. അപ്പോൾ അവരാ സമയത്തെടുക്കുന്ന ആ വാഗ്ദാനം മരണം വരെ കാത്ത് പാലിക്കണം. മനസ്സിലായോ? കാരണം എന്താണ്? വിവാഹം എന്താണ്? ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്, പവിത്രമായ ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പം അതിനകത്ത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൽ പറയുന്നു, ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ എന്ന്.
എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? ദൈവമാണ് കൂദാശയിൽ, വിവാഹം എന്ന കൂദാശയിലൂടെ ദൈവമാണ് ഈ ദമ്പതികളെ കൂട്ടിച്ചേർത്തത്. അപ്പോൾ അവർക്ക് അവിടെ ഇട്ടറിഞ്ഞു പോകാൻ അവകാശമുണ്ടോ? ഇല്ല. ദൈവം കൂട്ടിച്ചേർത്ത ആ ബന്ധം അവർ മരണം വരെ കാത്തുകൊണ്ട് പോകേണ്ട കടമ ദമ്പതികൾക്ക് ഉണ്ട്. മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുടുംബമാണ് മാതൃകാ കുടുംബം. എന്താണ്? മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, സ്നേഹിക്കുക മാത്രമാണോ, ബഹുമാനിക്കുകയും സഹായിക്കുകയും അവരെ ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മക്കളും ആ മക്കളും അടങ്ങുന്നതാണ് മാതൃകാ കുടുംബം. മക്കളെ, ഒരു വചനഭാഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ പറയാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസസുകാർക്ക് എഴുതിയ ലേഖനം 6:1-3 തിരുവചനങ്ങളിൽ പറയുന്നു: കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും നിങ്ങൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന്. ഇതിച്ചിരി വലിയ വചനഭാഗമാണ്, നിങ്ങളിത് കാണാതെ പഠിക്കണ്ട. ഞാനിത് ഓർത്തിരുന്നാൽ മാത്രം മതി, ഞാൻ പറയുമ്പോൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. എന്തായിരുന്നു ആ വചനഭാഗം? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസസുകാർക്ക് എഴുതിയ ലേഖനം 6:1-3 തിരുവചനങ്ങൾ. എന്താണ് ഒന്നും കൂടി പറയാം, ശ്രദ്ധിച്ചിരിക്കുക. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും നിങ്ങൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന്. മനസ്സിലായോ മക്കളെ എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാ, കുട്ടികളായ നിങ്ങളോടാണ് പറയുന്നത്, കുട്ടികൾ മാതാപിതാക്കളെ അനുസരിക്കണമെന്ന്. അവർ പറയുന്നത് കേട്ട് അവരെ ആദരിച്ച് ജീവിച്ചാൽ എന്താണ് നിങ്ങൾക്ക് തരുന്നത് ദൈവം? എന്താണ്? നന്മ കൈവരുമെന്ന്. അല്ലേ, നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ മാത്രമാണോ, നിങ്ങൾ ഭൂമിയിൽ ദീർഘായുസോടെ ജീവിക്കുമെന്നാണ് അവിടെ വ്യക്തമാക്കുന്നത്. മനസ്സിലായോ? അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ എല്ലാ ക്ലാസ്സിലും നിങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. എന്താണ്? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമല്ല, അവർ പറയുന്നത് അനുസരിച്ച് മുൻപോട്ട് പോകണമെന്ന്, അവരെ ധിക്കരിക്കാൻ പാടില്ലെന്ന്. നിങ്ങൾ ഈശോയുടെ കുഞ്ഞുമക്കളാണ്, നിങ്ങളതെല്ലാം ചെയ്യുന്നവരാണ് എന്ന് എനിക്കറിയാം. എങ്കിലും ഓരോ പ്രാവശ്യവും ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. മനസ്സിലായല്ലോ? അടുത്തതായി മക്കളെ, ഈ വിവാഹമെന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത് ആരാണ്? അതായത് വിവാഹം നടത്തുന്നത് ആരാണ്? നിങ്ങൾ കണ്ടിട്ടില്ലേ ആരാണ്? ആ, വൈദികരാണ്. അല്ലേ, വൈദികരാണ് വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത്. അപ്പോൾ അവിടെ പ്രധാന വിവാഹം എന്ന കൂദാശയിലെ പ്രധാന ഘടകം എന്താണെന്ന് വെച്ചാൽ, ആ ദമ്പതികൾ എടുക്കുന്ന പരസ്പര സമ്മതമാണ് അവിടുത്തെ പ്രധാന ഘടകം. അവർ പരസ്പര സമ്മതം നടത്തണം. നിങ്ങൾ കേട്ടില്ലേ സമ്മതം? അതാണ് അവിടുത്തെ ആ വിവാഹം എന്ന കൂദാശയിലെ പ്രധാന ഘടകം. എന്താണ് പ്രധാന ഘടകം? ദമ്പതികൾ എടുക്കുന്ന പരസ്പര സമ്മതം. ഈ പരസ്പര സമ്മതം കഴിഞ്ഞാൽ പിന്നീട് താലികെട്ടായി, പിന്നെ മോതിരം മാറ്റിൽ മന്ത്രകോടി അണിയിക്കൽ. മക്കളെ, ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഒരു കാര്യം. അതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ ഈ വിവാഹം എന്ന കൂദാശയിൽ 4 ഭാഗങ്ങളുണ്ട്. എത്ര ഭാഗങ്ങൾ? 4 ഭാഗങ്ങൾ. അതെന്തൊക്കെയെന്ന് നോക്കാം. 1, പ്രാരംഭകർമ്മം. പ്രാരംഭകർമ്മം എന്ന് പറഞ്ഞാൽ പെണ്ണും ചരക്കനും പുറത്ത് വന്ന് അവിടെ പള്ളിയുടെ പുറത്തൊക്കെ വന്ന് വെയിറ്റ് ചെയ്യത്തില്ല, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം വൈദികൻ വന്ന് അവരെ ആശീർവദിച്ച് അകത്ത് കൊണ്ടുപോകും. പ്രാരംഭ ഗാനത്തോടുകൂടി, അതായത് നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് ആ പ്രാരംഭ ഗാനത്തോടുകൂടി ആ വിവാഹം കുർബാന തുടങ്ങുന്നു. അതാണ് പ്രാരംഭ കർമ്മം. 2, വചന പ്രഘോഷണ കർമ്മം. അതെന്താണ് വചന പ്രഘോഷണം എന്ന് പറഞ്ഞാൽ? വചനം വായിക്കുന്നു, പ്രതിവചനം, പിന്നീട് സുവിശേഷ ഭാഗം, ഇതെല്ലാം കൂടി ഉൾപ്പെട്ടതാണ് വചന പ്രഘോഷണ കർമ്മം. 3, കൂദാശ കർമ്മം. കൂദാശ കർമ്മം എന്താണ്? അതായത് വാഗ്ദാന പരസ്പര സമ്മതമൊക്കെ കഴിഞ്ഞിട്ട് താലികെട്ടൊക്കെ നടക്കുന്നില്ലേ, അതാണ് കൂദാശ കർമ്മം. 4, സമാപന കർമ്മം.
എല്ലാം കഴിഞ്ഞിട്ട് എന്താണ് വൈദികൻ അവരെ ആശീർവദിച്ച് ഭവനങ്ങളിലോട്ട് അയക്കുന്നില്ലേ, ആ ലാസ്റ്റുള്ള ആശീർവാദം, അതാണ് സമാപന കർമ്മം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? നാല് ഭാഗങ്ങൾ എന്താണെന്ന് ഓർമ്മയുണ്ടോ? പ്രാരംഭകർമ്മം, രണ്ടാമത് എന്താണ് വചന പ്രഘോഷണ കർമ്മം, മൂന്നാമത് എന്താണ് പറയൂ, നിങ്ങൾ എന്താ ശ്രദ്ധിച്ചിരിക്കുകയല്ലേ, സംസാരിക്കാൻ പാടില്ല, മൂന്നാമത് എന്താണ് ഉറക്കെ പറ മക്കളെ, മൂന്നാമത് കൂദാശ കർമ്മം, ആ നാലാമത് എന്താണ്, നാലാമത് സമാപന കർമ്മം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നീട് പരസ്പര സമ്മതം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു പരസ്പര സമ്മതത്തിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നീട് എന്താണ് നമ്മൾ പറഞ്ഞത്? വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത് വൈദികനാണെന്നും പറഞ്ഞു. പിന്നെ ദമ്പതികൾ അവരുടെ പരസ്പര സമ്മതം പറയുന്നതാണ് വിവാഹത്തിലെ പ്രധാന ഘടകമെന്ന് പറഞ്ഞു അല്ലേ. വിവാഹം എന്ന കൂദാശയിലെ പ്രധാന ഘടകം എന്താണ്? പരസ്പര സമ്മതം. അത് കഴിഞ്ഞ് തുടർന്ന് താലികെട്ട്, മോതിരം മാറ്റൽ, പിന്നെന്താണ് മന്ത്രകോടി അണിയിക്കൽ, അതോടുകൂടി ഒരു വിവാഹം മംഗളമായി നടക്കുകയാണ്. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് വിവാഹം എന്ന കൂദാശ സ്വീകരിച്ചതെന്നും ഇപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളായി നിങ്ങളുടെ കൂടെ വസിക്കുന്ന അതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഈ പാഠഭാഗം ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മാതാപിതാക്കൾ നിങ്ങളിലേക്ക് കടന്നു വന്നത് എന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയോ മക്കളെ? പറ്റിയോ മനസ്സിലാക്കാൻ? ഓക്കെ. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഒരു ചെറിയ വർക്ക് ഞാൻ തരുന്നുണ്ട്. എന്താണ് ഇന്നത്തെ വർക്ക്? നിങ്ങളുടെ കുടുംബം എങ്ങനെ ഒരു തിരുക്കുടുംബമായി മാറ്റാം, നിങ്ങളുടെ കുടുംബം എങ്ങനെ ഒരു തിരുക്കുടുംബമായി മാറ്റാം എന്നതാണ് ഇന്നത്തെ വർക്ക്. ഈ വർക്ക് നിങ്ങൾ നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. ഒന്നും കൂടി പറയാം, നിങ്ങളുടെ കുടുംബം എങ്ങനെ ഒരു തിരുക്കുടുംബമായി മാറ്റാം എന്നതാണ് ഇന്നത്തെ വർക്ക്. ഇത് നിങ്ങൾ എഴുതി, ഒരു ചെറിയ പാരഗ്രാഫ് എഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. അപ്പോൾ മക്കളെ, ഇന്ന് പഠിച്ചത് ഒന്നും കൂടി റിവൈസ് ചെയ്യാം. എന്തൊക്കെയാണെന്നും ഈ പാഠം മൊത്തത്തിലൊന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ ഈ പാഠം തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് റിവൈസ് ചെയ്യാം. ഈ പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? ഉത്തമ കുടുംബം. അതായത് വിവാഹം എന്ന കൂദാശയെ പറ്റിയാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ആരാണെന്ന് പഠിച്ചു, ആദവും ഹവ്വായും ആണെന്ന് പഠിച്ചു. ആദവും ഹവ്വായും ആണ് ഈ ഭൂമിയിൽ അവർ ആ കുടുംബമാണ് ആദ്യം സ്ഥാപിതമായതെന്ന് പഠിച്ചു. പിന്നീട് എന്താണ്? പിന്നീട് നമ്മൾ ഒരുപാട് വചനങ്ങളൊക്കെ പഠിച്ചു അല്ലേ. ഉൽപ്പത്തി പുസ്തകം 2:18 എന്താണെന്ന് പഠിച്ചു. അതെല്ലാം നിങ്ങളെ ബുക്കിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ റീഡ് ചെയ്യണം. അടുത്തത് നിങ്ങൾ പഠിച്ചത് എന്താണ്? ഈശോ പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം എന്താണെന്ന് പഠിച്ചു. പിന്നീട് വിവാഹം എന്ന കൂദാശ രണ്ട് കാര്യം ലക്ഷ്യം വെക്കുന്നു എന്ന് പഠിച്ചു. ഞാൻ ഇതങ്ങ് പറഞ്ഞു പോകുന്നു, കാരണം നിങ്ങൾക്കെല്ലാം ഇതെല്ലാം നീ വീണ്ടും ഞാൻ വന്നുടനെ ഇതെല്ലാം ഓർമ്മപ്പെടുത്തിയതാണ്. നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം ബുക്കിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. വിവാഹം എന്ന കൂദാശ രണ്ട് കാര്യം ലക്ഷ്യം വെക്കുന്നു. തുടർന്ന് ഇന്ന് പഠിച്ച എന്തായിരുന്നു? വിവാഹത്തിൻ്റെ അവിഭാജ്യതയെക്കുറിച്ച് പഠിച്ചു. നമ്മൾ രണ്ട് വചനം പറഞ്ഞു, അതിലൊരു വചനം മാത്രം നിങ്ങൾ ഓർത്തിന്, മറ്റേ വചനം നിങ്ങൾ ജസ്റ്റ് വായിച്ച് വിട്ടാൽ മതി. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1:3 വചന ഭാഗം നിങ്ങൾ വായിക്കണം. അത് കാണാത്ത പാഠം ആക്കണ്ട കേട്ടോ മക്കളെ. വേറൊരു വചന ഭാഗവും കൂടി പഠിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19:6. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പിന്നീട് എന്താണ്? ഞാൻ നിങ്ങൾക്കൊരു വർക്ക് തന്നിട്ടുണ്ട്. എന്താണ് വർക്ക്? ഇനിയും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ആ ഒന്നും കൂടി പറഞ്ഞേക്കാം, നിങ്ങളുടെ കുടുംബം എങ്ങനെ ഒരു തിരുക്കുടുംബമായി മാറ്റാം എന്നതിനെപ്പറ്റി ഒരു ചെറിയ പാരഗ്രാഫ് എഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. ഇനി എല്ലാവരും ഒന്ന് എണീറ്റേ, കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചിരുന്നേ. സ്നേഹപിതാവായ ഈശോയെ, ഈ കുഞ്ഞു മക്കളെ ഇവരിന്ന് പഠിച്ചതായ ഈ പാഠഭാഗം ഇവരുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനുള്ള ദൈവിക കൃപ നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നിറക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.